സ്ട്രീം എലോങ് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത് അത്ഭുതകരമായ ഒരു പക്ഷിയെക്കുറിച്ചുള്ള വിവരണവുമായാണ്. എലിഫന്റ് ബേർഡ് അഥവാ ആനപ്പക്ഷി. ഭീമാകരമായ പറക്കാത്ത പക്ഷി മഡ്ഗാസ്കർ ദ്വീപിൽ ചുറ്റി സഞ്ചരിച്ചു. ഏകദേശം 10 അടി ഉയരവും 700 കിലോഗ്രാം ഭാരവും ഉണ്ടായിരുന്നു. നൂറ്റാണ്ടുകളായി അവരുടെ നിലനിൽപ്പ് ഒരു നാടോടിക്കഥ പോലെയായിരുന്നു. 13-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തന്നെ കിഴക്കോട്ടുള്ള യാത്രയിൽ മാർക്കോ പോളോ അവരെക്കുറിച്ചുള്ള കഥകൾ പരാമർശിച്ചു. 17-ാം നൂറ്റാണ്ടിൽ മഡ്ഗാസ്കറിലെ ഫ്രഞ്ച് ഗവർണറായ ATND ഫ്ലാക്കോട്ട് പരാമർശിച്ചു. ആംപ്ട്രൻസിനെ വേട്ടയാടുന്നതും ഒട്ടപക്ഷികളെ പോലെ മുട്ടയിടുന്നതുമായ ഒരു വലിയ പക്ഷി. 19-ാം നൂറ്റാണ്ടിലുടനീളം മഡ്ഗാസ്കറിലെ യൂറോപ്യൻ യാത്രക്കാർ ഭീമാകാരമായ മുട്ടകളും മുട്ടശല്ലുകളും കണ്ടു. അപ്പോഴേക്കും 200 വർഷമായി പക്ഷികൾ വംശനാശം സംഭവിച്ചിരുന്നു എന്ന് അറിയപ്പെടുന്നു. ആനപ്പക്ഷി കുടുംബം ചേർന്നുള്ള അപര്യോനിധിതെ 3 വ്യത്യസ്ത ഗനേരെ അപഹരിച്ച മുല്ലനോരോസിസ്, വോരംബെ ആൻഡ് എപ്പോരാനിസിസ്. ഇതിൽ വേറംബെ ടൈറ്റിനാണ് ഏറ്റവും വലുത്. ഒരു മാതൃകയിൽ 730 കിലോഗ്രാം ഭാരം ഉണ്ടെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊരു വിഘടിച്ച ഫെർമറിനെ അടിസ്ഥാനമാക്കി, എന്നാൽ ചില വ്യക്തികളുടെ ഭാരം 860 കിലോഗ്രാം വരെ ആയിരിക്കും. 17-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭം മുതൽ ആനപ്പക്ഷി വംശനാശം സംഭവിച്ചു. മനുഷ്യർ പക്ഷിയെ ഭക്ഷണത്തിനായി വേട്ടയാടുകയും അവയുടെ മുട്ട കഴിക്കുകയും ചെയ്തു എന്നതിന് തെളിവുകളുണ്ട്. എന്നാൽ ആനപ്പക്ഷിയുടെ തകർച്ചയിൽ മനുഷ്യർ എത്രമാത്രം പങ്കുവഹിച്ചെന്ന് അറിയില്ല. 19-ാം നൂറ്റാണ്ടിലെ യാത്രക്കാർ മുട്ടപ്പട്ടകൾ പാത്രങ്ങളായി ഉപയോഗിക്കുന്നതായി കണ്ടു. അടുത്തിടെ നടന്ന ഒരു പുരാവസ്തു പഠനത്തിൽ മനുഷ്യൻ്റെ തീയുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ മുട്ടകളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. 10,500 വർഷം പഴക്കമുള്ള എംപിയോണീസ് മാക്സിമസിൻ്റെ ലെഗ് അസ്ഥികൾ കല്ലുപകരണങ്ങൾ കൊണ്ട് നിർമ്മിച്ച തോപ്പുകൾ കണക്കുന്നു. ഈ കണ്ടെത്തൽ 8,000 വർഷത്തിലേറെയായി ദ്വീപിൽ മനുഷ്യരുടെ വരവ് തീയതികളിലേക്ക് തള്ളിവിടുന്ന പക്ഷിയെ വംശനാശത്തിലേക്ക് വേട്ടയാടാൻ മതിയായ സമയമുണ്ടായെന്ന് കണക്കാക്കുന്നു. മറ്റൊരു സിദ്ധാന്തം കോഴി വളർത്തൽ. അവരോടൊപ്പം ദ്വീപിലേക്ക് കൊണ്ടുവന്നത് ആനപ്പക്ഷികൾക്ക് നേരിടാൻ കഴിയാത്ത ചില പക്ഷരോഗങ്ങൾ നൂറ്റാണ്ടുകളായി ഒറ്റപ്പെടുത്തിയിരുന്നതുകൊണ്ടാണ്. കൂടാതെ പ്ലീസ്റ്റോസിനിൽ നിന്ന് ഹോളോസിനിലേക്കുള്ള മാറ്റം ഇതിനകം തന്നെ ആനപ്പക്ഷിയുടെ ആവാസ വ്യവസ്ഥയിൽ മാറ്റം വരുത്തിയിരിക്കാം. തന്മൂലം മനുഷ്യർ മഡ്ഗാസ്കറിൽ എത്തിയപ്പോൾ കാലാവസ്ഥ വ്യതിയാനത്തെ അതിജീവിക്കാൻ പാടുപെടുന്ന ആനപ്പക്ഷികളുടെ ഒരു ചെറിയ ജനസംഖ്യ ഇതിനകം ഉണ്ടായിരുന്നു. പക്ഷേ കൃഷി മൂലം ആവാസ വ്യവസ്ഥയെ വേട്ടയാടുകയും നശിപ്പിക്കുകയും ചെയ്തതാകാം ഈ വമ്പൻ പക്ഷികളുടെ വിധി അവസാനിപ്പിച്ചത് എന്ന് കണക്കാക്കുന്നു.